ഉൾബുദ്ധരായ യാത്രികർ, ഉയരെടുക്കാത്ത റോഡുകൾ, നമുക്ക് ചേർന്ന് മുന്നേറാം. വൈസ് ഡ്രൈവ്, ലെറ്റ്സ് ട്രെയിൻ our mind for a safe drive. കോവിഡ് 19 വ്യാപനത്തെ തുടർന്ന് കേരളം പൂർണ്ണമായി അടച്ചിടുന്നു. സംസ്ഥാനത്ത് 28 പേർക്ക് കൂടി കോവിഡ് 19 രോഗബാധ സ്ഥിരീകരിച്ച സാഹചര്യത്തിലാണ് തീരുമാനമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. പൊതുഗതാഗതവും സംസ്ഥാന അതിർത്തികളും അടച്ചിടുമെന്നും മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. തിങ്കളാഴ്ച അർദ്ധരാത്രി മുതൽ മാർച്ച് 31 വരെയാണ് നടപടി. കാസർഗോഡ് 19 പേർക്കും കണ്ണൂർ 5 പേർക്കും എറണാകുളം 2 പേർക്കും പത്തനംതിട്ട, തൃശൂർ എന്നിവിടങ്ങളിൽ ഒരാൾക്കുമാണ് തിങ്കളാഴ്ച വൈറസ് ബാധ സ്ഥിരീകരിച്ചത്. ഇന്ന് സംസ്ഥാനത്ത് രോഗബാധ സ്ഥിരീകരിച്ചത്, അപ്പൊ ആകെ ചികിത്സയിലുള്ളവരുടെ എണ്ണം 91. 4 പേര് നേരത്തെ രോഗവിമുക്തരായി, അതടക്കം കൂട്ടിയാൽ 95. ഇന്ന് രോഗം സ്ഥിരീകരിച്ച 28 പേരില് 19 പേർ കാസർഗോഡ് ജില്ലക്കാരാണ്, 5 പേർ കണ്ണൂർ ജില്ലക്കാരാണ്, ഒരാൾ പത്തനംതിട്ട, 2 പേർ എറണാകുളം, ഒരാൾ തൃശൂർ. ഇതോടെ സംസ്ഥാനത്തെ കൊറോണ ബാധിതരുടെ എണ്ണം 95 ഉയർന്നു. ഇതിൽ 4 പേർ ആദ്യഘട്ടത്തിൽ രോഗവിമുക്തി നേടിയിരുന്നു. ഇതിനെ തുടർന്നാണ് സംസ്ഥാനത്ത് പൂർണ്ണ നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. സംസ്ഥാന അതിർത്തികൾ അടച്ചിടുമെന്നും പൊതുഗതാഗതം ഉണ്ടാകില്ല എന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. അവശ്യ സാധനങ്ങളുടെ ലഭ്യത ഉറപ്പാക്കും, സ്വകാര്യ വാഹന സംവിധാനവും ഉണ്ടാകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. മെഡിക്കൽ ഷോപ്പുകൾ ഒഴികെയുള്ള അവശ്യ സാധനങ്ങൾ വിൽക്കുന്ന ഷോപ്പുകൾ രാവിലെ 7 മണി മുതൽ 5 മണി വരെയേ പ്രവർത്തിക്കാൻ പാടുകയുള്ളൂ. കോവിഡ് രോഗികൾക്കായി ഓരോ ജില്ലയിലും പ്രത്യേക ആശുപത്രികൾ സജ്ജമാക്കും. കറൻസികളും നാണയങ്ങളും അണുവിമുക്തമാക്കാൻ റിസർവ് ബാങ്കിനോട് ആവശ്യപ്പെടും. റെസ്റ്റോറൻറ്റുകളിൽ ഇരുന്ന് ആഹാരം കഴിക്കാൻ അനുവദിക്കില്ല. ഹോം ഡെലിവറിയും പാഴ്സൽ സംവിധാനവും അനുവദിക്കുമെന്നും ആശുപത്രികൾ തുറന്നു പ്രവർത്തിക്കുമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. ലോക്ക്ഡൌൺ പ്രഖ്യാപിച്ച ജില്ലയിൽ നിന്നും ആരും പുറത്തിറങ്ങരുതെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ഭക്ഷ്യസാധനങ്ങളുടെയും മരുന്നിന്റെയും ലഭ്യത ഉറപ്പാക്കും. പെട്രോൾ പമ്പ്, LPG വിതരണം എന്നിവ ഉണ്ടാകുമെന്നും അദ്ദേഹം അറിയിച്ചു. തിങ്കളാഴ്ച അർദ്ധരാത്രി മുതൽ നടപടികൾ പ്രാബല്യത്തിലാകും. മാർച്ച് 31 വരെയാണ് കേരളം അടച്ചിടുന്നത്. ന്യൂസ് ഡെസ്ക്, മലബാർ ടൈംസ്.